നമസ്കാരം. സംസ്ഥാനത്ത് മഴക്കെടുതി രൂക്ഷമായിരിക്കുന്നതിനിടയിൽ ആറന്മുളയിൽ പ്രളയബാധിതർ അതീവ ഗുരുതരമായ സാഹചര്യത്തിലെന്ന റിപ്പോർട്ടുകൾ. പ്രളയക്കെടുതി നേരിടുന്നതിൽ സർക്കാരിന് വൻ വീഴ്ച പറ്റിയെന്ന് കോൺഗ്രസ് ബൂത്ത് പ്രസിഡന്റ് അലക്സ് എം ജോർജ് തുറന്നടിച്ചു. ആറന്മുള നീർവിളാകത്താണ് ജനങ്ങൾ കടുത്ത ദുരിതം അനുഭവിക്കുന്നത്. നീർവിളാകത്ത് ദുരിതാശ്വാസ ക്യാമ്പ് ആരംഭിച്ച് ഇപ്പോൾ 3 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. എന്നാൽ ഇതുവരെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ സഹായങ്ങളും ലഭ്യമായിട്ടില്ലെന്നാണ് ക്യാമ്പിലുള്ളവർ പറയുന്നത്. കുടിക്കുവാൻ വെള്ളമോ കഴിക്കുവാൻ ആഹാരമോ ഇല്ലാതെ ജനങ്ങൾ വലയുകയാണ്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുവാൻ പോലും കുടിവെള്ളമില്ലാത്ത അതീവ ദയനീയമായ സാഹചര്യമാണ് നിലവിലുള്ളത്. സന്നദ്ധ സംഘടനകൾ മാത്രമാണ് ഇപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് ഏക ആശ്രയം. പല ഉദ്യോഗസ്ഥരെയും ക്യാമ്പിലുള്ളവരും പ്രാദേശിക നേതാക്കളും നേരിട്ട് ബന്ധപ്പെട്ടുവെങ്കിലും ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അടിയന്തരമായി ബോട്ടിൽ സഹായം എത്തിക്കണമെന്നാണ് കോൺഗ്രസ് നേതൃത്വം ക്യാമ്പിലെ അന്തേവാസികളും ഒക്കെ തന്നെ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഇതിന് പിന്നാലെ ആറന്മുള പഞ്ചായത്ത് 19-ാം വാർഡിൽ ഒരു സഹായം ലഭിക്കുന്നില്ലെന്ന് വ്യക്തമാക്കി വാർഡ് മെമ്പറും രംഗത്തെത്തിയിട്ടുണ്ട്. 100-ലധികം വീടുകളിൽ വെള്ളം കയറി പ്രദേശം ഇപ്പോൾ പൂർണ്ണമായും ഒറ്റപ്പെട്ട നിലയിലാണ്. കഴിഞ്ഞ 5 ദിവസമായി പ്രദേശത്ത് വൈദ്യുതി ബന്ധം പൂർണ്ണമായും വിച്ഛേദിക്കപ്പെട്ടിരിക്കുകയാണ്. കുഞ്ഞുങ്ങൾക്ക് കുടിക്കാൻ പോലും ഒരു തുള്ളി വെള്ളമില്ലാതെ ജനങ്ങൾ വലയുമ്പോഴും അധികാരികളുടെ ഭാഗത്തുനിന്ന് യാതൊരു സഹായവും എത്തുന്നില്ലെന്ന് BJP അംഗം കൂടിയായ വാർഡ് മെമ്പർ R. വസന്ത് പരസ്യമായി പ്രതികരിച്ചു. അതിരൂക്ഷമായ മഴക്കെടുതിക്ക് പിന്നാലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിലും വൻ വീഴ്ചയെന്നാണ് പരക്കെ ഉയർന്ന പരാതി. പ്രാദേശിക പ്രതിഷേധങ്ങൾക്ക് പിന്നാലെ ദുരന്ത നിവാരണത്തിലെ പാളിച്ചകൾക്കെതിരെ CPM നേതൃത്വവും കടുത്ത വിമർശനവുമായി രംഗത്ത് വന്നു. പത്തനംതിട്ടയിൽ യാതൊരുവിധ മുന്നറിയിപ്പുമില്ലാതെ ഡാമുകൾ തുറന്നുവിട്ടതാണ് സ്ഥിതി ഇത്രയും വഷളാക്കിയതെന്ന് CPM ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം കുറ്റപ്പെടുത്തി. ഇത് പൂർണ്ണമായും ഒരു സർക്കാർ സ്പോൺസേർഡ് വെള്ളപ്പൊക്കമാണ്. 2 പ്രധാന ഡാമുകളിലെ വെള്ളമാണ് ജനങ്ങൾക്ക് യാതൊരു മുൻകരുതലും നൽകാൻ സമയം നൽകാതെ അർദ്ധരാത്രിയിൽ പെട്ടെന്ന് തുറന്നുവിട്ടത്. ദുരന്തം നേരിടുന്നതിൽ സർക്കാർ സംവിധാനങ്ങൾ പരാജയപ്പെട്ടുവെന്ന് മാത്രമല്ല ഒരു തരത്തിലുള്ള ഏകോപനവും നടത്തുവാൻ ഭരണകൂടത്തിന് സാധിച്ചില്ല എന്നുമാണ് അദ്ദേഹം കടുത്ത ഭാഷയിൽ വിമർശിച്ചത്. ആറന്മുളയിലും പത്തനംതിട്ടയുടെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധം ശക്തമാകുന്നതിനിടയിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ പോരായ്മകൾ പരിഹരിക്കാൻ അടിയന്തരമായ നിർദ്ദേശം നൽകിയതായി ജില്ലാ ഭരണകൂടം അറിയിച്ചു. താലൂക്ക് തലത്തിൽ കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ടെന്നും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലേക്ക് ബോട്ടുകൾ വഴിയും സന്നദ്ധ പ്രവർത്തകർ വഴിയും ഭക്ഷണവും കുടിവെള്ളവും എത്തിക്കുവാൻ റവന്യൂ ഉദ്യോഗസ്ഥർക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നുമാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഡാം തുറന്നുവിട്ടതുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങൾ പരിശോധിക്കുമെന്നും ഒഴുക്ക് നിയന്ത്രിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായും കളക്ടറേറ്റ് വൃത്തങ്ങൾ അറിയിച്ചു. പ്രളയബാധിത പ്രദേശങ്ങളിൽ 5 ദിവസമായി വൈദ്യുതി മുടങ്ങിയതിനെ തുടർന്ന് ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം ലഘൂകരിക്കാൻ KSEB അടിയന്തര നടപടികൾ ആരംഭിച്ചു. വെള്ളം കയറിയ ട്രാൻസ്ഫോമറുകളെയും പോസ്റ്റുകളെയും തകരാറുകൾ പരിഹരിക്കാൻ പ്രത്യേക ടാസ്ക് ഫോഴ്സിനെ നിയോഗിച്ചിട്ടുണ്ട്. സുരക്ഷ മുൻനിർത്തിയാണ് പലയിടങ്ങളിലും വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതെന്നും വെള്ളമിറങ്ങുന്ന മുറയ്ക്ക് യുദ്ധകാലാടിസ്ഥാനത്തിൽ വൈദ്യുതി പുനഃസ്ഥാപിക്കുമെന്നും KSEB പത്തനംതിട്ട ഡിവിഷൻ അറിയിച്ചു. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ പനിമരുന്നുകളും ശുദ്ധമായ കുടിവെള്ളവും ഉറപ്പാക്കാൻ ആരോഗ്യവകുപ്പ് പ്രത്യേക മെഡിക്കൽ ക്യാമ്പുകൾ സജ്ജമാക്കുകയാണ്. പ്രളയജലം ഇറങ്ങുമ്പോൾ പടർന്നു പിടിക്കുവാൻ സാധ്യതയുള്ള പകർച്ചവ്യാധികൾക്കെതിരെ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നാണ് ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്നത്. ക്യാമ്പുകളിൽ കഴിയുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യമായ ORS ലായനികളും ക്ലോറിൻ ഗുളികകളും പ്രാദേശിക സന്നദ്ധ പ്രവർത്തകർ വഴി വിതരണം ചെയ്യാൻ നടപടികൾ തുടങ്ങിയിട്ടുണ്ട്.